ഹായ് ഓൾ, വെൽക്കം ടു മിനൂസ് കിച്ചൺ. ഇന്ന് ഞങ്ങളൊരു ക്യാമ്പിങ്ങിന് പോകേണ്ടത് കണ്ടോ. ഞങ്ങളിത് തലവണയും കിടക്കയും പെട്ടിയും എല്ലാം എടുത്തിട്ടുണ്ട്. ചേട്ടാ നമ്മൾ എവിടെയാ പോണേന്നിങ്ങനെ? ആക്ച്വലി ഞങ്ങൾക്ക് അറിയില്ല എവിടെയാ പോണേന്ന്. ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞത് ജസ്റ്റ് എഴുന്നേറ്റ് വണ്ടിയിലിരിക്കുകയാണ്. ഞങ്ങളുടെ കസിൻസ് ഒക്കെ വരുന്നുണ്ട്. അവരുടെ പുറകെ ഞങ്ങളങ്ങ് പോവാണ്. എവിടെയാ പോണേന്ന് യാതൊരു പിടിയില്ല. അപ്പൊ നമുക്ക് നോക്കാം ആക്ച്വലി എവിടെയാ പോണേന്ന്. എനിക്കാണെങ്കിൽ ഉറക്കം ശരിക്കും മാറിയില്ല. ഞാൻ വണ്ടിയിലിരുന്ന് ഉറങ്ങാൻ പോവാം. ഓഹോ, അപ്പൊ ആശാനറിയാൻ പാടില്ല. കോയിനപ്പ്. അപ്പൊ ഞങ്ങള് വരികയാണ്. അപ്പൊ നമ്മള് കോയിനപ്പ് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകാൻ പോണത്. സ്ഥലത്തിന്റെ പേര് കണ്ടുപിടിച്ചു, കോയിനപ്പ്. അപ്പൊ നമ്മൾ ആദ്യം പോകുന്നത് ബൺബറിക്ക് അടുത്തുള്ള ഡാലിയപ്പ് എന്നുള്ള മദ്രാസിലാണ്. ഇന്ന് ഉച്ചക്ക് ഇപ്പൊ ബർഗർ കഴിച്ച് നമ്മള് വിശപ്പടക്കേണ്ടി വരും. ഞാൻ ഇറങ്ങാൻ പോവാണ്. മക്കഫ് എത്തിയിട്ടുണ്ട്. മക്ഡോണൽസ് കേട്ടത് എഴുന്നേറ്റാ? നമ്മുടെ മക്കഫിൽ ലഞ്ചൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ നേരെ ക്യാമ്പിംഗ് സൈറ്റിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തം വളരെ വിജനമായ ഏരിയയാണ്. രണ്ട് സൈഡിലും ഒരു മനുഷ്യനെ പോലും കാണാൻ പറ്റില്ല. ഇതുപോലെ കണ്ടോ, ഇതുപോലെ കുന്നുകളും നിരപ്പായ കുന്നുകളും കാട് പ്രദേശങ്ങളും മാത്രമേ ഉള്ളൂ. വഴിയിലെങ്ങും റെസ്റ്റോറൻറ്റ്സോ അല്ലെങ്കിൽ വേറെ വീടുകളോ ഒന്നുമില്ല. നമ്മൾ ചെല്ലുന്നിടം വരെ ഇതുപോലെ തന്നെ വിജനമായ വഴിയാണ്. നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റ് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റ്. ഇതൊരു ചെറിയൊരു സ്ഥലമല്ല കേട്ടോ, ഏകദേശം 1000-ഓളം ഏക്കറുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഫയർ സേഫ്റ്റി വാർണിംഗ് ഉള്ളതുകൊണ്ട് എൻജിൻ്റെ ചൂടാറുന്നത് വരെ കാറുകളെല്ലാം ഇതുപോലെ തുറന്നു വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല ഈച്ചയുടെ ശല്യമുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒരു നെറ്റ് ഇട്ടിട്ടാണ് നമുക്കിവിടെ ഈ സമയത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നല്ല വെയിലുണ്ട്. അപ്പോൾ സൺസ്ക്രീനൊക്കെ പുരട്ടി ഹാറ്റൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും പുറത്തോട്ട് ഇറങ്ങുന്നത്. പിന്നെ ഇപ്പോൾ നമുക്ക് ടെൻറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ ടെൻറ്റ് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ടെൻറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിക്കുമ്പോൾ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന പുല്ലിൻ്റെ മുകളിലാണ് നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മളിതുപോലെ ടർപ്പായ വിരിച്ച ശേഷം പുല്ലൊന്ന് താത്തിയെടുക്കണം. അപ്പോൾ ആദ്യം പുല്ല് വെട്ടാമെന്ന് തീരുമാനിച്ചു. പിന്നെ അതിലെളുപ്പം ഇതുപോലെ ഇങ്ങനെ ടർപ്പായുടെ മീതെ നടന്നു കഴിഞ്ഞാൽ പുല്ല് നികന്ന് കിട്ടുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഇപ്പോൾ നമുക്ക് ടെൻറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടെൻറ്റ് ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച അത്രയും പാടുള്ളൊരു പണിയായിരുന്നില്ല കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ബെഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ എയർ ബെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് ഇലക്ട്രിക്കലി ഇൻഫ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ബെഡാണ്. അപ്പോൾ നമുക്കിവിടെ കറണ്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് പ്ലഗ് കുത്തി ഇലക്ട്രിസിറ്റി എടുത്തിട്ട് ഇൻഫ്ലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബെഡും ടെൻറ്റും എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ടെൻറ്റ് റെഡിയായി. 1 2 3 4 മൊത്തം നമ്മൾ കസിൻസ് തന്നെയാണ് കേട്ടോ. 4 5
5, 6, 7, 8 മൊത്തം 8 ടെൻ്റ് ഉണ്ട്. 10, 11, 12. Hello, I'm going to be famous in YouTube. No, it's that. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും എല്ലാവരും ബോളൊക്കെ എടുത്ത് കളിക്കാൻ ഇറങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ നാട്ടിൽ പാടത്തൊക്കെ കളിക്കാൻ പോയില്ലേ വൈകുന്നേരം ആകുമ്പോൾ, ആ ഒരു ഫീലിംഗാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. അപ്പം നമുക്കിവിടെ കറണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെ ഫയർ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വൈകുന്നേരത്തേക്കുള്ള ഡിന്നർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നു ഡിന്നറല്ല, നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് വൈകുന്നേരത്തെ ഡിന്നർ. അപ്പോൾ ഡിന്നർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ പോവാണ്. കാരണം നല്ല യാത്രാക്ഷീണമുണ്ട്. പിന്നെ ക്യാമ്പിങ് സെറ്റ് എല്ലാം സെറ്റ് ചെയ്ത് ടെൻ്റൊക്കെ കെട്ടിയപ്പോഴത്തേനും എല്ലാവരും ടയേർഡാണ്. അപ്പോൾ ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീ യു ഇൻ ദ മോർണിംഗ്. സത്യം പറഞ്ഞ രാത്രി നന്നായിട്ട് ഉറങ്ങി. അപ്പോൾ നേരം വെളുത്തപ്പോഴാണ് ഇന്നലെ ഇവിടെ ടെൻറ്റിൻ്റെ അകത്താണല്ലോ കിടന്നതെന്ന് മനസ്സിലായത്. സത്യം പറഞ്ഞിങ്ങനെ മുകളിലോട്ട് കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേനും ഇതുപോലെ നല്ല ആകാശവും പച്ചപ്പും എല്ലാം കണ്ടപ്പോൾ തന്നെ മനസ്സിൽ നല്ലൊരു കുളിർമയായിട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ഞാൻ നിർവഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളുടെ ടോയ്ലറ്റും ഷവറും സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. അപ്പോൾ ഇതിനകത്ത് വലിയൊരു ബർഹോളുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കാര്യമൊക്കെ സാധിക്കുന്നത്. പിന്നെ ഒരു ഷവർ. അപ്പം അല്ലാതെ ഇവിടെ വേറെ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ചുമ്മാ വർത്തമാനം പറഞ്ഞിരുന്നപ്പോൾ എന്നാൽ ലഞ്ചിന് മുമ്പ് നമുക്ക് കനോയിങ്ങിന് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പ്ലാസ്റ്റിക് വഞ്ചിയൊക്കെ ആയിട്ട് നമ്മൾ കനോയിങ്ങിന് പോവുകയാണ്. ഇവിടെ താഴെ ഒരു പുഴയുണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറെ ആരുമില്ല. ഈ ഇത്രയും സ്ഥലത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ. ഒട്ടും തിരക്കില്ല. നമുക്ക് മാത്രമായിട്ടൊരു പുഴ ഇതുപോലെ വള്ളം തുഴയാനായിട്ട്.
അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഈ പുഴയ്ക്ക് അധികം ആഴമൊന്നും ഇല്ലയെന്ന് തോന്നുമെങ്കിലും നല്ല ആഴമുണ്ട്. ഞങ്ങൾ ഈ പങ്കായം വെച്ചൊന്ന് അളന്ന് നോക്കിയേ, താഴത്ത് മുട്ടില്ല, അതുപോലെ നല്ല ആഴമുണ്ട്. അപ്പോൾ ഇത് ഈ ഇറങ്ങി ചെല്ലുന്നിടത്തിന് ഇത്ര ആഴം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്തോറും നല്ല ആഴമുള്ള സ്ഥലമാണ്. പിന്നെ ഈ പുഴയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പുഴയുടെ 2 സൈഡിലും നിൽക്കുന്നത് നമ്മുടെ ഓസ്ട്രേലിയൻ ടീ ട്രീ എന്ന് പറയുന്ന മരമാണ്. നമ്മൾ ഈ ടീ ട്രീ ഓയിലൊക്കെ ഉണ്ടാക്കുന്നത് ഈ മരത്തിൽ നിന്നാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ വേരുകൾ പുഴയിലോട്ട് ഇറങ്ങിയിട്ട് ഈ വെള്ളം നല്ല ഔഷധ ഗുണമുള്ളൊരു വെള്ളമായി തീർന്നിരിക്കുക എന്നാണ് ഞങ്ങൾക്ക് ക്യാമ്പിങ്ങിന് ഈ സ്ഥലം തന്ന അമ്മച്ചി പറഞ്ഞത്. അതുപോലെ തന്നെ ഈ പുഴയിൽ കൂടെ തുഴഞ്ഞു പോകുമ്പോൾ നമുക്കൊരു റിഫ്രഷിങ് ഫീലിംഗ് ആട്ടോ, നമുക്കൊരു പ്രത്യേക ഒരു എനർജിയും എല്ലാം കിട്ടും. ചിലപ്പോൾ ഈ ഔഷധ ഗുണമുള്ള വെള്ളത്തിൻ്റെ എഫക്റ്റ് കൊണ്ടായിരിക്കും അത് മാത്രമല്ല അങ്ങോട്ട് ചെല്ലുന്തോറും നല്ല നല്ല വൈഡായിട്ടാണ് വരുന്നത്. പിന്നെ വളരെ ശാന്തമായൊരു സ്ഥലമാണ്. വേറെ ആരുമില്ല നമ്മൾ തുഴയുമ്പോൾ. നമ്മൾ വഞ്ചിയിൽ തുഴഞ്ഞു പോകുന്നു, 2 സൈഡും വിജനമായൊരു പ്രദേശം. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാടിൻ്റെ അകത്തേക്കൂടെ തുഴഞ്ഞു പോകുന്നത് പോലെ. അങ്ങോട്ട് ചെല്ലുന്തോറും പുഴയുടെ ആഴം കൂടി വരുന്നുണ്ട്, അതുപോലെ വൈഡായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ കുറച്ച് ദൂരം തുഴഞ്ഞു പോയി, ഒരുപാട് അറ്റത്തോട്ട് പോയില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും ആ മരം ഇങ്ങനെ ഇതുപോലെ വെള്ളത്തിലോട്ട് ഇറങ്ങി വേരെല്ലാം ഇറങ്ങി ചേർന്നിരിക്കുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. തുഴച്ചിലെല്ലാം കഴിഞ്ഞു വന്നപ്പോഴത്തേനും എല്ലാവർക്കും നല്ല വിശപ്പായി. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട കപ്പ ഇറച്ചി ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഏകദേശം ഒരു 1000 ഏക്കറുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് കറണ്ടോ അല്ലെങ്കിൽ വെള്ളത്തിന് വേണ്ട പൈപ്പ് ലൈനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെയുള്ള വെള്ളത്തിൻ്റെ മെയിൻ സ്രോതസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കാണുന്ന പോലെ ഇവിടുത്തെ ഒരു ചെറിയൊരു ഡാമാണ്. ഡാം എന്ന് പറഞ്ഞാൽ മഴവെള്ളം ശേഖരിച്ചിരിക്കുന്ന ചെറിയൊരു ജലസംഭരണി. അപ്പോൾ പിള്ളേരും വലിയവരും എല്ലാവരും തന്നെ ഇന്ന് അവിടെയാണ് കുളിക്കാൻ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ അവർ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കുളിക്കുമ്പോൾ നിങ്ങൾ സോപ്പോ സൺസ്ക്രീനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, ഈ വെള്ളത്തിൽ കെമിക്കൽസ് ഒട്ടും കലർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ക്യാമ്പിങ്. വീണ്ടും വൈകുന്നേരം നമ്മൾ ബാർബിക്യും സംഭവങ്ങളൊക്കെ ആയിട്ടങ്ങ് മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞത് അറിഞ്ഞില്ല, പോകാൻ സമയമായി. എന്തായാലും നമ്മൾ ഒരുപാട് സൈറ്റ് സീനും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതിലും വളരെ ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് ക്യാമ്പിങ്.
കാരണം 2 ദിവസം നമ്മുടെ എല്ലാ തിരക്കുകളിൽ നിന്നും മാറി എല്ലാ പ്രശ്നങ്ങളും മറന്ന് നമ്മുടെ കൂടപ്പിറപ്പുകൾക്കൊപ്പം കളിച്ചും ചിരിച്ചും സന്തോഷിച്ചും മാത്രം 2 ദിവസം. ഞാനാണെങ്കിൽ ക്യാമ്പിങ്ങിന് ഇരിക്കുമ്പോൾ പോയിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇനിയും ക്യാമ്പിങ്ങിന് പോകണം എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇവരെന്താണ് ഈ ചെയ്യുന്നത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. ഒരു എയർ മാട്രസ് മടക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാ ടെൻറ്റും വണ്ടിയിൽ തിരിച്ച് പാക്ക് ചെയ്തു. എല്ലാവരും പോകാൻ റെഡിയായി. നമ്മൾ വന്ന ഏരിയ എല്ലാം വിജനമായി. അത് മാത്രമല്ല, നമ്മൾ വന്നപ്പോൾ എത്രമാത്രം നീളത്തിലുള്ള പുല്ലായിരുന്നു നോക്ക്. നമ്മൾ 2 ദിവസം കൊണ്ട് നിലം പരിശാക്കി ആകെ നിരത്തി കളഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.